നമസ്കാരം. ഞാനിപ്പോൾ പന്തളത്താണ്. പന്തളം കൊട്ടാരവും മണികണ്ഠൻ ആലത്തറയും പന്തളത്തെ തിരുവാഭരണവുമൊക്കെ ദർശിക്കാനുള്ള യാത്രയിലാണ്. പന്തളം കൊട്ടാരം വക ക്ഷേത്രവും ഇപ്പോൾ അത് ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ്. ക്ഷേത്രത്തിലെ ദർശനം നടത്താം. പന്തളത്തെത്തിയാൽ ഭഗവാനെ തൊഴുത് ശബരിമലയിൽ പോകുന്നതിന് തുല്യമായിട്ടുള്ള അനുഭൂതി നേടുന്നതാണ്. പന്തളം കൊട്ടാരവും ഭഗവാൻ മണികണ്ഠൻ ജനിച്ചു വളർന്ന കൊട്ടാരവും ഭഗവാൻ ധരിച്ചിരുന്ന തിരുവാഭരണങ്ങളുമൊക്കെ ഇപ്പോൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തിരുവാഭരണം കാണണം, അതാണ് ഇന്നത്തെ ഈ തീർത്ഥാടനത്തിൻ്റെ തീർത്ഥയാത്രയുടെ ഉദ്ദേശം. അതിനുശേഷം പന്തളം കൊട്ടാരവും ഭഗവാൻ മണികണ്ഠൻ കളിച്ചു വളർന്ന കൊട്ടാരവും ക്ഷേത്രവുമൊക്കെ ദർശിക്കണം. പന്തളം മണികണ്ഠൻ ആലത്തറയും കൊട്ടാരവും തിരുവാഭരണവും പന്തളത്തെ ക്ഷേത്രവുമൊക്കെ കാണാം. അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാഴ്ചകളാണ് നമുക്ക് പന്തളത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് പന്തളം കൊട്ടാരവും മറ്റും ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാം. അതിനൊപ്പം അയ്യപ്പ ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ അടങ്ങിയ ഏതാനും കാര്യങ്ങളെ ഇവിടെ കാഴ്ചയിലൂടെ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക കൂടിയാണ്. മണികണ്ഠൻ വളർന്ന നാലുകെട്ട് കൊട്ടാരം വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് സമീപത്താണ് മണികണ്ഠൻ വളർന്ന പന്തളം നാലുകെട്ട് കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പ്രത്യേകം പെർമിഷനൊക്കെ വേണം. അതുകൊണ്ട് തന്നെ പുറത്തുള്ള ദൃശ്യങ്ങളാണ് ചിത്രീകരിക്കപ്പെട്ടത്. മണികണ്ഠ സാന്നിധ്യമുള്ള പൂജാമുറിയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോല ഗ്രന്ഥങ്ങളും ഒക്കെ ഇവിടെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ നേരിട്ട് വന്ന് തന്നെ കാണേണ്ട കാഴ്ചയാണ്. മണികണ്ഠൻ കളിച്ചു വളർന്ന പന്തളം നാലുകെട്ട് കൊട്ടാരമാണ് ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്. വലിയ കോയിക്കൽ ക്ഷേത്രവും അതിൻ്റെ ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പന്തളം രാജാവിനും കുടുംബാംഗങ്ങൾക്കും അയ്യപ്പനെ നിത്യവും ആരാധിക്കുന്നതിനായി നിർമ്മിച്ച തേവാരപ്പുരയാണ് വലിയ കോയിക്കൽ ശാസ്താക്ഷേത്രം. തിരുവാഭരണങ്ങൾ ഘോഷയാത്രയായി ശബരിമലയ്ക്ക് പുറപ്പെടുന്നതും ഇവിടെ നിന്നാണ്. ഇതിനോട് ചേർന്ന് തിരുവാഭരണം പ്രദർശിപ്പിച്ചിട്ടുള്ള സമയത്താണ് ഞാൻ ഇവിടെ എത്തിയത്. എന്നാൽ തിരുവാഭരണത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ചിത്രീകരിക്കാൻ പാടില്ലാത്തതായതുകൊണ്ട് തന്നെ അത് ചിത്രീകരിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും തിരുവാഭരണം നേരിട്ട് ഇവിടെ വന്ന് ദർശിക്കാൻ സാധിക്കുന്നവർ ദർശിക്കേണ്ടതാണ്. പമ്പാ നദി ഏവർക്കും അറിയാവുന്ന പുണ്യ സ്നാന തീർത്ഥമാണ്. പന്തളത്ത് പമ്പാ നദി ഒഴുകുന്ന സ്ഥലത്ത് അയ്യപ്പൻ കളിച്ചു വളർന്ന പമ്പാ നദിക്കരയിൽ നിന്ന് അയ്യപ്പനെ രാജാവിന് ലഭിക്കുന്നതും ഒക്കെ ഏവർക്കും അറിയാവുന്ന കഥയാണ്. മനുഷ്യപുത്രനായി പിറന്നത് പമ്പയിലാണ്.
നായാട്ടിനായി എത്തിയ പന്തളം രാജാവിന് മണികണ്ഠനെ കിട്ടിയതും പമ്പാതീരത്തു നിന്ന് തന്നെയാണ്. അയ്യപ്പൻ്റെ തിരുശേഷിപ്പുകളിൽ നമ്മളുടെ ദൃശ്യങ്ങളിൽ ഇല്ലാത്ത ഏതാനും കാര്യങ്ങൾ ഇവിടെയൊന്ന് പ്രതിപാദിക്കുകയാണ്. പിന്നീട് എപ്പോഴെങ്കിലും ആ ദൃശ്യങ്ങളും നിങ്ങൾക്കായിട്ട് ഞാൻ ഈ ചാനലിലൂടെ അവതരിപ്പിക്കുന്നതാണ്. ശ്രാമ്പികൽ കൊട്ടാരം, കൈപ്പുഴ കൊട്ടാരം, ഗുരുനാഥൻ മകുടി, പുലിക്കുന്നൽ ശാസ്താവ്, ചീരപ്പൻ ചിറ, അമ്പാടത്ത് മാളിക, പുറക്കാട്ട് കടപ്പുറം, പുത്തൻ വീട് തുടങ്ങിയ നിരവധി ചരിത്ര തിരുശേഷിപ്പുകൾ അയ്യപ്പൻ്റെതായിട്ട് ഇനിയും നമുക്ക് കാണാനായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മണികണ്ഠൻ ആൽത്തറയാണ്. വളരെയേറെ ചരിത്ര പ്രാധാന്യവും അയ്യപ്പന്റെ തിരുശേഷിപ്പുകളും ചരിത്രവും അടങ്ങിയതാണ് മണികണ്ഠൻ ആൽത്തറ. അമ്മയുടെ രോഗം മാറ്റാൻ കാട്ടിൽ നിന്ന് പുലിക്കൂട്ടവുമായി എത്തിയ മണികണ്ഠൻ ഇരുന്ന് വിശ്രമിച്ച സ്ഥലമാണ് മണികണ്ഠൻ ആൽത്തറ എന്ന് പറയപ്പെടുന്നു. അതായത് ജനങ്ങളെല്ലാം പുലിയെ കണ്ട് പരിഭ്രാന്തരായപ്പോൾ അയ്യപ്പൻ അവരെ ശാന്തരാക്കുകയും അവർക്കൊക്കെ ദർശനത്തിനായിട്ട് ഈ മണികണ്ഠൻ ആൽത്തറയിൽ വിശ്രമിച്ചു വന്ന് വിശ്രമിച്ചതായിട്ടാണ് പറയുന്നത്. മലയാളികളുടെ ഹൃദയത്തിലുള്ള മലയാളികളുടെ സ്വന്തം ഈശ്വര സങ്കല്പം അയ്യപ്പസ്വാമിയുടെ ഓരോ കാഴ്ചകളും നമ്മുടെ മനസ്സിന് ആനന്ദവും ആഹ്ലാദവും ഭക്തി നിർഭരവും സമ്മാനിക്കുകയാണ്. മണികണ്ഠസ്വാമിയുടെ കൂടുതൽ കൂടുതൽ കാഴ്ചകൾ ഇനിയും മറ്റ് വീഡിയോകളിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.